So what's gone is gone. Now we both moved on. Oh, that's la la life. That's la la life. Baby, let it be. Enjoy the memory. Hello guys, welcome back to my channel. Appo ellarkkum pudhiya video-ilekku sirikku. Kadalikka pennarthi kaathu vittene. Ivide kaathirikkuvayirunnu paattu paadan. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്ന് അണ്ണാ പറയട്ടെ അപ്പോൾ ഗൈസ് നമ്മൾ ഇന്ന് സിംഗിൾ പ്ലെയർ വേൾഡിലാണ് ഗൈസ് ഉള്ളത് പക്ഷേ നമ്മുടെ കൂടെ വി സിയിലും നമ്മുടെ അതായത് വോയിസിലും നമ്മുടെ റാഷണനുണ്ട് നോയലണ്ണനുണ്ട് ചിമ്പുണ്ണനുണ്ട് മൂന്ന് പേരുണ്ട് ഗൈസ് എനിക്ക് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാൻ എന്തോ ഒരു മടി ഗൈസ് ഒക്കെ അപ്പോൾ അവരെയും വിളിച്ച് ഞാൻ വി സിയിൽ എഴുതിയിട്ടുണ്ട് അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്ന ഒരു മോഡ് വീഡിയോ ആണ് ഗൈസ് നിങ്ങൾ തമ്മിലൊക്കെ കണ്ടു കാണും നമ്മളുടെ സ്കെലിറ്റൻസ് ഇന്ന് കുറച്ച് ഓപ്പിയാണ് ഗൈസ് അവർക്ക് നല്ല സ്പീഡ് കാണും പിന്നെ എന്താ പറയുക അവരെ കൊല്ലാൻ നേരം സാധാരണ മോബ് ഡ്രോപ്സിന് പകരം നമുക്ക് എന്താ ഗൈസ് ഒ പി ഐറ്റംസ് ആയിരിക്കും കിട്ടുന്നത് ഒ പി ഐറ്റംസ് പിന്നെ നമ്മുടെ സ്കിൻ ഇന്ന് നമുക്ക് നോയലണ്ണനാണ് സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നതൊക്കെ നോയലണ്ണ ഹലോ നോയലണ്ണ നമുക്കൊരു വെബ്സൈറ്റിൽ നിന്ന് എടുത്ത് തന്നെയായിരിക്കും നോയലണ്ണ നമുക്കൊരു വെബ്സൈറ്റിൽ നിന്ന് എടുത്ത് തന്നെയാണ് ഗൈസ് ഒക്കെ നമുക്ക് കസ്റ്റം സ്കിന്ന് മറ്റേത് നിങ്ങൾക്ക് അറിയായിരിക്കും മൈക്രോണ ചുമ്മാ ഉണ്ടാക്കി തന്നൊരു സ്കിന്നായിരുന്നു അപ്പോൾ എന്തായാലും നമുക്ക് ഒരു കിഡ്ലെ സ്കിൻ കിട്ടിയിട്ടുണ്ട് അപ്പോൾ താങ്ക് യു നോയലണ്ണ നിങ്ങളല്ലേ എടുത്തു അതോ അതായി പറക്കുന്നത് ഓക്കെ അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ ഇന്ന് മോഡ് ചെയ്യാൻ പോകണം അപ്പോൾ നിങ്ങൾക്ക് മോഡ് എന്താണെന്നൊക്കെ പറഞ്ഞു തന്നിട്ട് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത ഉറപ്പായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക ഗൈസ് പിന്നെ ഇവരുടെ എല്ലാവരുടെയും ഇൻസ്റ്റാഗ്രാമും ചാനൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അപ്പോൾ കയറി ഫോളോ ചെയ്യാം എല്ലാവരെയും കട്ടാക്കി സപ്പോർട്ട് ചെയ്യാം ഓക്കെ അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യാൻ പോലെയാണ് അണ്ണാ പറളിച്ചടുക്കുക ഓക്കെ ഗൈസ് ഇവർക്ക് ഞാൻ ഡിസ്കോർഡിൽ ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് ഞാൻ ഈ വീഡിയോ സ്ട്രീമും ചെയ്യുന്നുണ്ട് ഇവിടെ റെക്കോർഡും ചെയ്യുന്നുണ്ട് ഓക്കെ ലാഗ് അടിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല ഓക്കെ അപ്പോൾ എന്തായാലും നമുക്കിവിടെ കുറച്ച് സ്റ്റാർട്ടർ കിറ്റ് തന്നിട്ടുണ്ട് ഓക്കെ ഇതെല്ലാം നമ്മുടെ സ്റ്റാർട്ടർ അണ്ണ എപ്പിടി നോയലണ്ണ ഇതെല്ലാം ഇടട്ടാണ നോയലണ്ണ ഓക്കെ ഗൈസ് അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടർ സംഭവം റെഡി ആയിട്ടുണ്ട് അപ്പോൾ എന്തായാലും ഇനി രാത്രി ആയി കഴിഞ്ഞാലേ പറ്റൂ അപ്പോൾ രാത്രിക്ക് നമ്മൾ ഒരു വഴിയേ ഉള്ളൂ അല്ലേ റാഷമ്മ രാത്രിക്ക് എന്താണ് വഴി ഓക്കെ ഗൈസ് അപ്പോൾ രാത്രി ആയിട്ടുണ്ട് ഇവിടെ അണ്ണന്മാർ ഇറങ്ങാനുള്ള സമയമായില്ലേ റാഷമ്മ അണ്ണ അപ്പോൾ ഞാൻ പോട്ടാണ് എന്നെ ഒന്ന് അനുഗ്രഹിക്കണം അനുഗ്രഹിച്ചിട്ടില്ല അണ്ണ എവിടെ ഉണ്ടെന്നാ സ്കെലിറ്റൺ ഇവർ രണ്ടും ഡിംഗോൾഫിയാ ഗൈസ് എവിടെ എവിടെ ഉണ്ടോ അവിടെ മറ്റവനും കാണും അല്ലേ റാഷണ സോംബിയുടെ ഹസ്ബൻഡ് ആണ് അണ്ണ എവിടെ കേവ് ഇരിക്കേ ഓക്കെ അണ്ണ ഞാൻ കേവിൽ പോയി നോക്കട്ടുമാണല്ലേ ഓ അണ്ണ ഇത് ചുണ്ണാപ്പിക്കണത് ഓക്കെ ഗൈസ് നമുക്ക് എന്തെങ്കിലും കേവ് ഉള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോവാം അതാകുമ്പോ ഒന്ന് രണ്ടെണ്ണം ഒക്കെ നമ്മള് ബന്ധം പറഞ്ഞുണ്ടാക്കാണ്ടേ അണ്ണ ഇന്റെ ഇടയ്ക്കൊന്നും ഒരു സ്കെലിറ്റൻ പോലും ഇല്ലല്ലോ അണ്ണ കോയൽ മാത്രമേ ഉള്ളൂ അണ്ണ ഇവിടെ സ്കെലിറ്റൻ കാണതേ ഇല്ല ഞാൻ തെറ്റിദ്ധരിക്കുന്നു അണ്ണാ ആവശ്യമുള്ള സമയത്ത് നോക്കി ഒരെണ്ണത്തിനെ കാണത്തില്ല അണ്ണാ അണ്ണാ ആവശ്യമില്ലാത്ത സമയത്ത് ഒരു പത്ത് പതിനഞ്ച് എണ്ണ ഫ്രണ്ട് നിക്കുകയും ചെയ്യും ഇവിടെ ഇവിടെ അങ്ങ് ഒന്നുമേ ഇല്ല ഗൈസ് അപ്പോ എന്തായാലും നമുക്ക് എന്തേലൊക്കെ ചെയ്തേ പറ്റൂ റാഷണ ഓ സെറ്റല്ലേ ഗൈസ് ഈ ഒ പി ഐറ്റംസ് ഒക്കെ കിട്ടിയിട്ട് ഇതുകൊണ്ട് നമ്മളൊരു കാര്യമുണ്ട് ഇതിനെ ഇത് ഇതിനെ കൊണ്ട് നമ്മള് ഡ്രാഗണ്ണ ഡിഫീറ്റ് ചെയ്യണം അല്ലേ റാഷണ ഏങ്കളെ ഇപ്പിടി എല്ലാം ഓട് ഓക്കെ അണ്ണാ ഞാൻ എങ്ങോട്ടെങ്കിലും തെറിക്കത്തു അണ്ണ അവിടെ ഒരു സോംബിയെ കാണുന്നുണ്ട് സോംബി കുഴി പെട്ട് കിടക്കാന്നാണ് എന്റെ ഒരു നിഗമനം അല്ല അണ്ണ അവിടെ കണ്ടു ഞാൻ സ്കെലിറ്റൺ കണ്ടു ഞാൻ ദാ വരുന്ന ഞാൻ ഈ മാക്കാച്ചി എല്ലാം കൂടെ ഇവിടുന്ന് വരുന്നു പോ അണ്ണ ഇവിടെ എല്ലാം സ്പോൺ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ അണ്ണാ ഇത് സോ ഇത് അയ്യോ ഇവന്മാരിത് ഇവിടുന്ന് വന്നു ചുണ്ണാപ്പികൾ സ്പീഡ് കണ്ട ഗൈസ് ഉമാറുടെ ഭയങ്കര വിവേകമാണ് ഉമാർ അണ്ണ അണ്ണ എന്ത് സ്പീഡാണ് ഉമാർക്ക് ഒരു ഓപ്പി സാധനം കിട്ടിയില്ലല്ലോ എനിക്ക് അണ്ണ കിട്ടി അണ്ണ ഒരു ഹെൽമെറ്റ് കിട്ടി ആ ഗൈസ് ഹെൽമെറ്റ് വേറെ എന്തൊക്കെയോ കിട്ടി പിച്ചാത്തി അണ്ണ എനിക്ക് റീസ്പോൺ സെറ്റ് ചെയ്തിട്ടില്ല ഞാൻ ഇവിടുന്ന് പോവണ അണ്ണ ഇല്ല ഒരടി അടിക്കട്ട്
ചുണ്ണാപ്പി പയലുകള് അവിടെയുണ്ട്. ബോട്ടില് പോകണ സമയത്തായിരിക്കും വിതറ് വന്നിട്ട് വിതറല്ല പേര് മറന്നില്ല. കണ്ണീന്നൊക്കെ വെള്ളം വരുന്നുണ്ട് രണ്ട് ലവന്മാരെ അടിച്ചപ്പോഴത്തേക്ക്. ഇത് ഇതെന്തോ ഇതിനകത്ത് എന്തുവാ ആണ് സ്മൈറ്റ് ഫോർ അൺബ്രേക്കിംഗ് ത്രീ അണ്ണാ എല്ലാരും ബാ ഓടി ഓടി വരേണ്ടതാണ് എല്ലാരും. ഓരോരുത്തരുവാ വേം വേം വാ. അയ്യോ അണ്ണാൻ അവൻ മറ്റേത് വിടുന്നവനാണ് മറ്റേ ഇല്ല തിരക്കുന്ന സാധനം. ആ പോട്ടി പൊളച്ചു വിട്ടിട്ടേൻ ആണോ തൊളച്ചു വിട്ടിട്ടേൻ. അതിന് അവന്മാരിയുമില്ല അവിടെ ഇല്ല ആ അവന്മാരെ തമ്മിൽ അടിയായി. ചുണ്ണാപ്പി പയലേ എറിയാതെ ഓ എറിഞ്ഞിട്ടേൻ സത്തേൻ പെട്ടണ്ട അണ്ണാ അണ്ണാ ബെഡ് ഞാൻ ഇപ്പൊ ചാവണ്ണ. ആ ഇത് രക്ഷപ്പെട്ട പുല്ല ആ ബെഡ് കൂടെ എടുത്തോണ്ട് വരണ്ടായിരുന്നല്ലേ. ആ ബ്ലോക്കണ്ട അപ്പുറത്ത് ചാടിയിട്ട് പാർക്ക് പറയും നിങ്ങൾ വെള്ളത്തിലോട്ട് പോ പുറകിന്ന് എന്തെങ്കിലും സാധനം അടിച്ചാ മതി. അണ്ണാ ചത്തണ്ണാ ഞാൻ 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 കളിക്കുന്നില്ലണ്ണാ ഞാൻ പെട്ടെന്ന് സ്കെലിറ്റൻസ് ഒക്കെ ഓപ്പി അണ്ണാ എന്നെ ഓട്ടമണ്ണവന്മാരൊക്കെ എനിക്ക് പേടിയാവുന്നു വാരിക്കോരി അടിയായി പോയി അണ്ണാ അണ്ണാ സത്തിട്ടേൻ. ആ ഇപ്പൊ നമുക്ക് ആ ഒരു ഐഡിയ ഉണ്ടണ്ണ എന്റെ കയ്യിൽ കേറി വരാൻ എളുപ്പ വഴി എപ്പിടിയേ അണ്ണാ പോളേ ഓക്കെ അയ്യോ ഇപ്പൊ ചത്തേന അണ്ണ അവന്മാര് ആ ഇനി അവന്മാരി തമ്മിൽ അടിയായി അണ്ണ ആ ടൈമിന് ഞാൻ അവന്മാരെ പേടിക്കും മരം അതിനിടയ്ക്ക് അങ്ങോട്ട് കയറി പോകുന്നു അണ്ണാ ഇഷ്ടം പോലെ ഒപ്പിയണ ഇഷ്ടം പോലെ ഒപ്പിയിച്ചോണ ഇത് എവിടെ പോകുന്നണ്ണ ഈ കേവ് ഇവിടെ ആര് വന്നേക്കുന്നേ ഹീറോ ബ്രെയിൻ ഹീറോ ബ്രെയിൻ അല്ലണ്ണ കോബിൾ സ്റ്റോൺ ഇവിടെ എങ്ങനെ വെച്ചേക്കുന്നു അണ്ണ അത് മിക്സ് ആവുമ്പോ എന്നതാണ് അത് ശരിയാവില്ല അണ്ണ ഹീറോ ബ്രെയിൻ ആണ് അണ്ണ ഹീറോ ബ്രെയിൻ എനിക്കൊന്ന് കണ്ടാ മതിയായിരുന്നു ഹീറോ ബ്രെയിൻ അയ്യോ അണ്ണ ഓടിക്കോ ഓടിക്കോ വെള്ളത്തിൽ എന്നാ ഒരു സുഖം തണുപ്പിച്ചപ്പോ ഇതിപ്പോ അങ്ങോട്ടും പോവാൻ പോയി ഇങ്ങോട്ടും പോവാൻ പോയി അപ്പോ ബ്ലോക്ക് എടുത്തു എപ്പിടി ഞാൻ ഇപ്പൊ എപ്പിടി ഇത് വലിയ കഷ്ടം തന്നെയല്ലേ പുല്ല് പോ അണ്ണാ ഇവിടെ വലിയ കേവ് പോയി അണ്ണാ ള്ളിയല്ല അണ്ണ ഇവിടെ തീർന്നല്ലോ അണ്ണ അല്ലെങ്കിൽ കേവിനകത്തൊക്കെ സ്കെലിറ്റൺ എന്തൊക്കെയാ അങ്ങ് ആവശ്യത്തിന് ഒരെണ്ണം കാണൂല ഒന്നിനെങ്കിലും കൊണ്ടുവരുമോ ഇവിടെ മേളോട്ട് കേറാൻ പറ്റുന്നില്ല എന്തുകൊണ്ട് ഇങ്ങനെ നാലെണ്ണം തന്നെ ഞാൻ പൊളിയാണല്ലോ അണ്ണ പിറോ പിറോ എപ്പിടി അയ്യോ സാധനം മാറി പോയി തിന്നത് കിട്ടിയ നാലെണ്ണം വെച്ചൊരെണ്ണം കൊണ്ടാക്കിയാലോ ഏ പിടിയേ പോളേ ആണോ ചുണ്ണാപ്പിയാളെ
ഒരടിയെങ്കിലും വാങ്ങിച്ചിട്ടേ കൊടുക്കുള്ളൂ. അതങ്ങനെയാ, ആവശ്യമുള്ള സമയത്ത് ഒന്നിനെ കാണൂല. അണ്ണാ ഒരു പിസ്സാക്ക് വേണേ ഉണ്ടാക്കി വെച്ചോ. പിസ്സാക്ക് ഉണ്ടാക്കാൻ പോകുന്ന ഡയമണ്ട് പിസ്സാക്ക് ഉണ്ടാക്കണ ഡയമണ്ട് പിസ്സാക്ക് ഇരിക്കും. ഓക്കെ അണ്ണാ, ഈ പൊരി പമ്പര പറത്തി വിടാ. അണ്ണാ സ്കെലട്ടൻസിനെ ഒന്നും ഒന്നുമേ കാണില്ല. അണ്ണാ ഇത് ഞാനിപ്പോ എന്തോ ഇമ്പിക്കാ, ഇതില്ലാതെ സ്കെലട്ടൻ ഇല്ലാതെ. അണ്ണാ ഈ കിട്ടിയ സാധനങ്ങൾ വെച്ചാൽ കൊന്നാലോണ്ട് ട്രൈ കണ്ണിയാ പൂടി. അയ്യോ നീ എവിടെ, അവ എന്നെ കൊല്ലുന്നതിന് കുഴപ്പമില്ലേ നിങ്ങക്ക്? നമ്മള് മൂന്ന് രൂപ. പിന്നെ ഇല്ലല്ല, ഇതങ്ങനെ സംസാരത്തിൽ തന്നെ ഇത് സെറ്റ് ആവും. അണ്ണാ ഓ പി സാധനങ്ങൾ പാടാ. ഇത് പക്ഷെ ഓപ്പി കുറവാണ്. ഓ എന്റെ മോനെ ഹെൽപ്പ്. ബീറ്റ്റൂട്ട് സീഡാ കാണില്ലേ? എന്തോ കണ്ടില്ലേ? എവിടെ എൻജോയ്മെന്റ് നോക്കട്ടെ. മെൻറ്റിങ് പ്രൊട്ടക്ഷൻ ഫോർ ഇത് വേണ്ട. ഗൈസ് അപ്പൊ എങ്ങനെയാലും നമ്മൾ അവിടെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങോട്ട്? അണ്ണ രാവിലെ ആണോ അതിനിടയ്ക്ക്? ഓ ഇതായിരുന്നു നമ്മൾ ഇറങ്ങിയ സ്ഥലം. ഓക്കെ ബൈ അണ്ണാ. നമ്മൾ എങ്ങോട്ട് പോണോ ഇനി? നമുക്ക് അണ്ണാ അതോ അവിടെ ഒരു ഫെൻസ് കാണുന്നു. അത് നേരത്തെ ഉണ്ടായിരുന്നു. അത് ആര് വെച്ചത്? അത് എനിക്ക് ഈ വേൾഡ് എവിടെ കിട്ടിയത്? എനിക്ക് ഈ വേൾഡ് എനിക്ക് ആദ്യം ഇതുണ്ടായിരുന്നു. ഏത് ആ വേൾഡ് ഞാൻ കൊണ്ടിട്ടില്ലേ? ഓ അപ്പൊ ഞാൻ അവിടെ സ്പോൺ ആയി ഇവിടോ. ആ അണ്ണാ ഇത് എന്തുവാണോ ഇത്? അണ്ണാ ഇത് ഹെറോ ബ്രെയിൻ ആണല്ലോ. ഞാൻ ചോദിച്ചു നിങ്ങൾ അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കും ഈ വേൾഡ്? ഞാൻ അപ്പൊ ജനറേറ്റ് ചെയ്ത വേൾഡ് ആണോ ഇത്? ആ എനിക്കറിഞ്ഞൂടാ, ഞാൻ ചോദിച്ചു നിങ്ങൾ ഇവിടെ ചവിട്ടി പൊട്ടിച്ചൊക്കെ ഇട്ടിരിക്കുന്നത്. പ്ലെയിനും സ്പ്രൂസും മാത്രമേ വരുള്ളൂ, മറ്റേ ഓക്ക് സ്പ്രൂസ് വരുള്ളൂ. അണ്ണാ ഇത് എന്താ നോക്കി അണ്ണാ? അണ്ണാ മരത്തില് അല്ലേലും ഇങ്ങനെ ഇത് ടിഎൻടി ഇട്ട് പൊട്ടിച്ച പോലെ ഉണ്ടല്ലോ. അണ്ണാ ഞാൻ പോവാൻ പോണേ, ഞാൻ പോവാൻ പോകുന്നണ്ണ, എനിക്ക് പോയി അണ്ണ, ഞാൻ തോറ്റു ബൈ ബൈ. FTT കഷ്ടപ്പെട്ട് അങ്ങനെ നടക്കുമ്പോഴായിരിക്കും ഇടയ്ക്കിടയ്ക്ക് വല്ല ശബ്ദം കയറി ബാക്ക് തിരിഞ്ഞാകണ സമയത്ത് എന്നിട്ട് കൊല്ലത്ത് പോണം. കൊല്ലത്ത് പോയിട്ട് ജീവനോട് ഉണ്ടാടാ ഉണ്ടാമുണ്ടോ? FTT ഇരിക്കണേന്റെ പുറകിന്ന് വിളിക്കണം. ഓടോ ഞാൻ തിരിഞ്ഞു. അപ്പൊ ഗൈസ് ഞാൻ എന്തായാലും കുറച്ച് സ്കെലിറ്റൻസിനെയും കൂടെ ഒക്കെ കൊന്നിട്ട് എന്തെങ്കിലും ഒക്കെ സാധനങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ എല്ലാം എടുത്തിട്ട് നമുക്ക് നേരെ എൻ പോർട്ടലിൽ പോവുക, അവിടുന്ന് ഡ്രാഗണ്ണെ കൊല്ലുക. അപ്പൊ നമ്മുടെ വീഡിയോ അങ്ങ് സെറ്റ് ആവും. ഓക്കെ അണ്ണാ, അപ്പൊ ഞാൻ കുറച്ച് ഇതിനെ കൂടെ ഒക്കെ കൊല്ലട്ടെ അണ്ണാ. ഓക്കെ അപ്പൊ ഗൈസ് നമുക്ക് വേറെ ലെവൽ ഓപ്പി ഒരു സാധനം കിട്ടി. വേറെ ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവൽ ഇത് നോക്ക്, എൻചാൻമെന്റ് 1000. അയ്യോ ഇവേത് ഒറ്റ അടിച്ച് അത്ത് അവന്റെ പെട്ടലിക്ക് നോക്കി അടിച്ചു. ഗൈസ് അപ്പൊ നമുക്ക് ഇനിയിപ്പോ നമ്മുടെ എൻഡ് പോർട്ടലിനുള്ള സമയമായി ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് നെതറി പോയി അങ്ങനെ കളക്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല അല്ലേ റാഷമ്മ? അപ്പൊ ഗൈസ് നമ്മള് കണ്ടേ എല്ലാം സെറ്റായി, നമ്മള് നൈസായിട്ട് എൻഡ് പോർട്ടൽ അങ്ങ് ഉണ്ടാക്കി ഗൈസ്. ഇതൊരു മോഡായത് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ ഗൈസ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കിയാലും നോ സിൻ ഗൈസ്. ഓക്കെ അപ്പൊ എന്തായാലും നമ്മള് കണ്ടെ എൻഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മള് പോകാൻ പോകണം, നമുക്ക് ഒരുപാട് ഓപ്പി സാധനങ്ങൾ കിട്ടി. അപ്പൊ എന്തായാലും ഓപ്പി എന്ന് വെച്ചാൽ വേറെ ലെവൽ ഓപ്പി, സ്കെലിറ്റൻസ് വരെ ഭയങ്കര ഓപ്പി അല്ലേ റാഷമ്മ? പവർ എത്ര? ഇവനെ അടി അടിച്ചു നോക്കിയാലോട്ട് വരും അടിക്കൂടെ
കയ്യത്തറണ്ണം ചെയ്തിരിക്കണേ. ഗൈസ് ഇതെല്ലാം ഞാൻ ഒന്ന് പൊട്ടിക്കല്ലോ പെട്ടെന്ന്. ബെഡ് എടുത്ത ദിപ്പ തീർന്നു. ഇത് സൗണ്ട് കുറയ്ക്കണമായിരുന്നു, ഒന്നും കേൾക്കാമില്ല. അണ്ണ കുറയ്ക്കുന്നണ്ണ കുറയുന്നണ്ണ കുറയുന്നണ്ണാ. ഇവന് ഇത്തിരി ബുദ്ധി കൂടുതലാണ് ട്ടാ. അണ്ണാ പിന്നെ ഓ പി അല്ലേ അണ്ണാ, അല്ല മോഡല്ലേ അണ്ണാ. കുറച്ച് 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 ഇത് കുറച്ച് മാറ്റി വെച്ചടിയണ്ണ, മാറ്റി വെച്ചടിയണ്ണ. വൺ ഹിറ്റ് ആണ് ട്ടാ. അണ്ണാ ഒരടിക്ക് തോ എത്ര ലൈഫ് പോയി നോക്കോ. എന്റെ ഒരടിയും കൂടെ ചത്ത്. യെസ് ഏറ്റവും രണ്ടടിക്ക് എത്തവൻ. ഇതണക്കത്തെ വേറെ മോഡലും കാര്യങ്ങളും ഒക്കെ നമ്മള് മുട്ടയോ ഗൈസ്. അപ്പൊ നമ്മള് ഇതേണക്കത്തെ സാധനങ്ങളൊക്കെ ഇതേണക്കത്തെ സാധനങ്ങളൊക്കെ നമ്മള് വേറെ റാച്ചണനും ഒക്കെ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതെന്തായാലും സെർവറിൽ ലോഡ് ആകുന്നില്ല ഗൈസ്, അതുകൊണ്ടാണ്. ഓക്കെ അണ്ണാ ഇത് പൊട്ടിച്ചെടുക്കട്ടെ. പിക്കാക്സ് വെച്ച് അങ്ങനെ പോകുന്നു. ഓ ഈ കിടക്കുന്നു. അതിന്റെ അടിയിൽ കുഴിക്ക്. രണ്ടാമത്തെ ബ്ലോക്ക് കുഴിക്ക്. അത് തന്നെ. അതല്ല അതല്ല അത് കുഴിക്ക. എന്നിട്ട് അതിന്റെ അടിയിൽ എന്തെങ്കിലും ഹാഫ് ബ്ലോക്ക് വെക്ക്. നിങ്ങളുടെ ഇൻവെർട്ടറി തുറന്ന് എല്ലാവർക്കും bye.